ഒളിച്ചിരിക്കാൻ വള്ളി കൂടിയിരുന്ന് ഒരു ഓഡിയോ വോയിസ് ആരോ സിംഗിങ് പിന്നെ ഞാൻ തിരിച്ച് തിരിച്ചൊരു ആളെ കാണുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞത് എന്താ ഇത് ഉള്ളിൽ ഓഡിയോ നോ വീഡിയോ ആരോപ്പാ ഇത് മുമ്പിലേക്ക് പറഞ്ഞു. പിന്നെ വന്നു പറഞ്ഞു ചേച്ചി നമസ്കാരം ഞാൻ ആർട്ട് ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് ഞാൻ മലയാളിയാണ്. ഈ കഥാപാത്രം ആക്ച്വലി എം ടി വാസുദേവനായർക്ക് ഇവിടെ ഉള്ളിലുണ്ടായിരുന്നത് മമ്മൂട്ടിയാണ്. ആക്ച്വലി മമ്മൂട്ടിക്ക് വേണ്ടിയിട്ടാണ് കഥ എഴുതിയത്. പക്ഷേ ഡയറക്ടർ പിന്നെ അരൺ സാറിന് അദ്ദേഹത്തിൻ്റെ ഒരു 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 തീരുമാനം കൊണ്ടാണ് എനിക്കതിനകത്ത് ചാൻസ് കിട്ടിയത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ എം ടി വാസുദേവനായർക്ക് തന്നെ താല്പര്യമില്ല ഈ സിനിമ ഇത് ചെയ്യാനായിട്ട്. കാരണം എൻ്റെ ആദ്യകാല അത്രയും ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നടൻ, മമ്മൂട്ടിയെ പോലെയുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നടൻ ചെയ്താലേ ഇത് നിൽക്കുള്ളൂ എന്ന് പറയുന്നില്ല. അതുകൊണ്ട് ഈ ഷോട്ട് നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു അതനുസരിച്ചിരിക്കും ഇതിൻ്റെ വിജയവും. എം ടിക്ക് ഞാൻ കൊടുക്കാൻ പോകുന്ന ഒരു ഉത്തരവും ഇതായിരിക്കും. എം ടി ഹരിഹരൻ കൂട്ടുകെട്ടിൽ പിറന്ന ആരണ്യകം എന്ന ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ജോഡിയാണ് ദേവനും സലീമയും. 3 പതിറ്റാണ്ടിനിപ്പുറം അവർ വീണ്ടും ഒരുമിക്കുകയാണ്. മുന്തിരി മഞ്ചൻ ഒരു തവള പറഞ്ഞ കഥ എന്ന ചിത്രത്തിലാണ് അവർ വീണ്ടും എത്തുന്നത്. സ്വാഗതം. ഇപ്പോൾ ആരണ്യകത്തിലെ നക്സലേറ്റും അമ്മിണി എന്ന് പറയുന്ന കഥാപാത്രവും തമ്മിലുള്ള ബന്ധം അതിനെ നിർവചിക്കാനാവില്ല എന്ന് എം ടിയും ഹരിഹരനും ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു അനുഭവം മുന്നിൽ നിൽക്കുന്നു. ഇപ്പോൾ 3 പതിറ്റാണ്ടിനിപ്പുറം വീണ്ടും അഭിനയിക്കുകയാണ്. ഈ ചിത്രത്തിൽ വരുമ്പം തീർത്തും സാധാരണക്കാരായ പ്രായമേറിയ ദമ്പതികളായി അഭിനയിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് അനുഭവങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? അല്ല, അതിലത്തെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്തുള്ള എം ടിക്കോ അല്ലെങ്കിൽ ഹരൻ സാറിനോ ഞങ്ങളുടെ ഷൂട്ടിംഗ് സമയത്ത് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഞാൻ ചോദിച്ചു. ഇതിൻ്റെ കാര്യം ക്ലൈമാക്സിൽ കാരണം ഈ പെൺകുട്ടി ഓടി വന്നിട്ട് പറയുന്നുണ്ട് നിങ്ങളെ പോലീസ് വളഞ്ഞിരിക്കുന്നു, ഓടി രക്ഷപ്പെട്ടോളൂ എന്ന് പറയുന്നുണ്ടല്ലോ. ആ സമയത്ത് ഒരു ഡയലോഗുണ്ട് അവിടെ. ആ ഡയലോഗ് എന്ന് പറയുന്നത് ഞാൻ കുത്ത് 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 ഞാൻ കുത്ത് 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 ഞാൻ എന്ന് പറയുന്ന ഈ മാത്രമേ ഉള്ളൂ. അപ്പോൾ അന്നത്തെ എൻ്റെ ആദ്യകാല ചിത്രങ്ങളിലാണ് ഒന്നാണുള്ളത് ഈ സിനിമ. അപ്പോൾ ഞാൻ അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള നടനല്ലായിരുന്നു. ആ സമയത്ത് ഞാൻ സാറിനോട് ചോദിച്ചു, സാറോട് ചോദിച്ചു, സാറേ എന്താണ് അതിൻ്റെ ഒക്കെ ഒരു ഞാൻ കുറച്ച് ഡയലോഗ് ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞൊപ്പിക്കാൻ പറ്റും, എക്സ്പ്രഷൻ കറക്റ്റായിരിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചാൽ ഞങ്ങൾക്ക് ഈ തീവ്രവാദ കഥാപാത്രത്തിന് ഈ പെൺകുട്ടിയോടുള്ള ആ വികാരം പ്രേമമാണോ സഹോദര സ്നേഹമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല. ആ ഞാൻ എന്ന് പറയുന്ന ആ ഡയലോഗിൽ കൂടെ എനിക്ക് എല്ലാ വികാരങ്ങളും പ്രകടിപ്പിക്കണം. ഇവളോടുള്ള പ്രേമമാവാം സ്നേഹമോ എന്തൊക്കെയാണ് ഭയങ്കര കടപ്പാടാണ്. കടപ്പാട് മാത്രമല്ല അതിനകത്ത് ഒരുപാട് വികാരങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ ഹരൻ സാറ് പറഞ്ഞു ഈ എക്സ്പ്രഷൻ അല്ലെങ്കിൽ ഈ ഡയലോഗ് നിങ്ങളെങ്ങനെ പറയുന്നത് അനുസരിച്ചിരിക്കും ഈ സിനിമയുടെ വിജയം. അതുമാത്രമല്ല ഈ കഥാപാത്രം ആക്ച്വലി എം ടി വാസുദേവനായർക്ക് ഇവിടെ ഉള്ളിലുണ്ടായിരുന്നത് മമ്മൂട്ടിയാണ്. ആക്ച്വലി മമ്മൂട്ടിക്ക് വേണ്ടിയിട്ടാണ് കഥ എഴുതിയത്. പക്ഷേ ഡയറക്ടർ പിന്നെ അരൺ സാറിന് അദ്ദേഹത്തിൻ്റെ ഒരു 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 തീരുമാനം കൊണ്ടാണ് എനിക്കതിനകത്ത് ചാൻസ് കിട്ടിയത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ എം ടി വാസുദേവനായർക്ക് തന്നെ താല്പര്യമില്ല ഈ സിനിമ ഇത് ചെയ്യാനായിട്ട്. കാരണം എൻ്റെ ആദ്യകാല അത്രയും ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നടൻ, മമ്മൂട്ടിയെ പോലെയുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നടൻ ചെയ്താലേ ഇത് നിൽക്കുള്ളൂ എന്ന് പറയുന്നില്ല. അതുകൊണ്ട് ഈ ഷോട്ട് നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു അതനുസരിച്ചിരിക്കും ഇതിൻ്റെ വിജയവും. എം ടിക്ക് ഞാൻ കൊടുക്കാൻ പോകുന്ന ഒരു ഉത്തരവും ഇതായിരിക്കും. ഞാനങ്ങ് ടെൻഷനായി പോയി. ഇങ്ങനെ നമുക്കൊരു പറയുമ്പോൾ ഡയറക്ടർ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഞാനിത് 3-ാമത്തെ ടേക്കിൽ ഓക്കെ ആക്കി. അത് എനിക്ക് ഓക്കെ അല്ലായിരുന്നു, പക്ഷേ ഹരൻ സാർ പറഞ്ഞു ഓ രക്ഷപ്പെട്ടോ. കാരണം അല്ലെങ്കിൽ ഞാൻ എം ടിയുടെ മുമ്പിൽ ഞാൻ നടക്കേണ്ടാവും എനിക്ക്. അതായത് തനക്ക് വേണ്ടിയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ഞാൻ വാദിച്ച ഒരാളാണ്. തന്നെ അതായത് ദേവനെ കൊണ്ട് ജയിപ്പിക്കാം എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ട്. അങ്ങനെയാണ് ആ സിനിമ വന്നത്. അപ്പോൾ അതുകൊണ്ട് ആ പ്രേമമാണ് അവിടുത്തെ സംഗതികൾ. അത് പിന്നെ
പിന്നെ സിനിമ കണ്ടപ്പോൾ എം ടിയുടെ ഒരു കമൻറ്റും എനിക്ക് കിട്ടി. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളെ അല്ല ഞാൻ ഉദ്ദേശിച്ചിരുന്നത്, മമ്മൂട്ടിക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയൊരു ഒരു ക്യാരക്ടറാണ്. പക്ഷെ ഞാനിപ്പോൾ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് മമ്മൂട്ടി ചെയ്തിരുന്നുവെങ്കിൽ ഞാൻ സ്ക്രീനിൽ മമ്മൂട്ടിയെ കണ്ടേനെ. ഇതിപ്പോൾ എനിക്ക് എൻ്റെ കഥാപാത്രത്തെ കാണാൻ പറ്റി. കാര്യം ഞാൻ ആദ്യം എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു നടനല്ലായിരുന്നു അന്ന്. അപ്പോൾ തീവ്രവാദിന്ന് പറഞ്ഞ താടിയൊക്കെ വെച്ച് വന്നപ്പോൾ ആൾക്കാർക്കും എനിക്കൊക്കെ തോന്നിയത് അത് എൻ്റെ ക്യാരക്ടറാണ് നിൽക്കുന്നത് തോന്നി. അത് വലിയൊരു കോംപ്ലിമെൻ്റ് ആണല്ലോ. അപ്പോൾ അന്നത്തെ ആ പ്രേമമുണ്ടല്ലോ, ആ പ്രേമത്തിന് ശേഷം പിന്നെ ഇതിൻ്റെ സംവിധായകൻ, ഈ സിനിമയുടെ സംവിധായകന് വന്നൊരു ഐഡിയയാണ് ഇത്. അന്നത്തെ ആ പേർ അതിനെ നമ്മുടെ ഈ സിനിമയിലേക്ക് പറിച്ച് നട്ടാൽ അതിനെന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ഈ സിനിമയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് അവരുടെ ചിന്ത. ഇപ്പോൾ വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് മലയാളത്തിൽ സജീവമാകുന്നത്. വലിയ ഇടവേളയ്ക്ക് ശേഷം ദേവൻ ചേട്ടൻ്റെ കൂടെ തന്നെ അഭിനയിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ആക്ച്വലി ഇപ്പോൾ കുറേ തമിഴ് പ്രോജക്ട്സ് ചെയ്യുന്നുണ്ട്, ഒരു 5 തമിഴ് മൂവീസ് ചെയ്യുന്നുണ്ട്, വെബ് സീരീസ് ചെയ്യുന്നുണ്ട്. മലയാളത്തിലേക്ക് എൻ്റെ കം ബാക്ക് ഫിലിം ഇതാണ്. ഇത്ര വർഷങ്ങൾ ഗ്യാപ്പിൻ്റെ ശേഷം റിട്ടേൺ ഇസ് വിത്ത് മുന്തിരി മോഞ്ചൻ. പിന്നെ പ്രൊഡ്യൂസർ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ദേവൻ സാറിന് കോസ്റ്റാർന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി പോയി. അത്ര ഒരു നല്ല ഫിലിമിൽ അഭിനയിച്ചു ദേവൻ സാറോട്, ഹരിഹരൻ സാറിൻ്റെ ഡയറക്ഷൻ, എം ടി സാറിൻ്റെ സ്ക്രിപ്റ്റ്, ആരണ്യകം. പിന്നെ അവിടെ നിന്ന് ഇവിടെ ഞാൻ ഫസ്റ്റ് തിരിച്ച് ഇത്ര ഇയേഴ്സിൻ്റെ ശേഷം ദേവൻ സാറെ കാണുമ്പോൾ സെയിം ആസ് ഇറ്റ് ഇസ്, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു അങ്ങനെ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് എവർ ഗ്രീൻ എന്ന് പറഞ്ഞിട്ട്. ദേവൻ സാർ സെയിം, കുറച്ചും ചേഞ്ചില്ല. ഈ ഷൂട്ടിംഗ് വളരെ എൻജോയ് ചെയ്തു. ഡയറക്ടർ സാറിനോടും പ്രൊഡ്യൂസർ ക്യാമറമാൻ എല്ലാവർക്കും ഉണ്ട് നന്ദി. നല്ല ഒരു ടീം. ഈ ഫിലിം ഓഡിയൻസ് തിയേറ്ററിൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഒരു സുന്ദര വില്ലൻ എന്നുള്ള ഒരു പരിവേഷം താങ്കൾക്കുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മാറി ഇപ്പോൾ കഴിഞ്ഞ ചിത്രത്തിൽ ഒരു കോമഡി വേഷത്തിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഒരു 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 റിയലിസ്റ്റിക് കഥാപാത്രമായി, ഒരു അതിസാധാരണക്കാരനായ ഒരു വേഷത്തിലാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഈ മാറ്റങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? അല്ല, ഒരു നടനെ സംബന്ധിച്ചിടത്തോളം മാറ്റങ്ങളുണ്ടാവും. അത് ഒരു ഡെലിബറേറ്റ് ആയിട്ട് വരുന്നതല്ല. ഇപ്പം ഞാൻ ആവശ്യപ്പെട്ടിട്ട് കിട്ടുന്നതല്ല. ഈ പടത്തിലും ഞാൻ ആവശ്യപ്പെട്ട് വന്നതല്ല. ഈ ഗാനഗന്ധർവങ്ങളിലും അവർക്ക് അവരുടെ ആവശ്യമാണത്. എന്നെപ്പോലുള്ള വളരെ സീരിയസ് ആയിട്ട് അഭിനയിക്കുന്ന വില്ലനൊക്കെ ആയിട്ട് അഭിനയിക്കുന്ന ഒരു ഒരു ക്യാരക്ടർ, ഒരു ഒരു നടൻ ആ ക്യാരക്ടർ ചെയ്താൽ അവരുടെ ആ ക്യാരക്ടർ നിലനിൽക്കും എന്നുള്ളതാണ് അവരുടെ ഐഡിയ. അത് ഒരു നടനാണെങ്കിൽ ഏത് ടൈപ്പ് ഓഫ്, അത് കോമഡി ആണോ അല്ലെങ്കിൽ സീരിയസ് ആണോ അല്ലെങ്കിൽ ക്യാരക്ടറോടാണോ എന്നുള്ള ഒരു ഇഷ്യൂ അല്ല അത്. എപ്പോഴും നമ്മൾ അതിനെ ഒരു ഒരു മാറ്റമല്ല അത്. ഈ സിനിമയിലെ കഥാപാത്രത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഒരു ട്രെയിൻ യാത്രയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് അതൊക്കെ എത്രമാത്രം ഈ കഥാഗതിയിൽ പ്രധാനപ്പെട്ടതാണ്? ഞങ്ങൾ ഒരു കുഗ്രാമത്തിൽ നിന്നാണ്, ഞങ്ങൾ രണ്ടുപേരും നിർദ്ധനരായ ദമ്പതികൾ, പ്രണയിച്ച് വിവാഹം കഴിച്ചു. പക്ഷെ ഇത് ചെയ്യണം, അത് ചെയ്യണം, അത് ചെയ്യണം, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ ഒന്ന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ദേവേട്ടൻ്റെ കഥാപാത്രത്തിന്. ഞങ്ങൾക്കൊരു ലോട്ടറിയിൽ ഒരു 5,000 റുപ്പീസ് കിട്ടും. അത് ഞങ്ങൾക്കൊരു വലിയ ഒരു ജാക്ക് പോട്ട് പോലെയാണ്. പിന്നെ ആ 5,000 റുപ്പീസ് തുകയെ കൊണ്ട് ഞങ്ങൾ ഒരു യാത്ര പോകും. അത് എവിടെയാണ് എങ്ങോട്ടാണെന്ന് സിനിമ കാണണം. പിന്നെ അവിടെ ഞങ്ങൾ അഭിനയിച്ച സീനിൽ ഒരു സ്ട്രോങ് മെസ്സേജുണ്ട് പ്രേമത്തിൻ്റെ പറ്റി. ലവ് എന്ന് പറഞ്ഞാൽ ചുമ്മാ വെറുതെ ബ്ലൈൻഡ് ലവ്, അങ്ങനെ പുറത്ത് പോയി നമുക്ക് അത് ചെയ്യാം, അത് ചെയ്യാം, ഇത് ചെയ്യാം, അങ്ങനെ ഇല്ല. പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. അത് എന്താണ് പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് ദേവൻ സാർ പറയും. അല്ല, അതെന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മളിപ്പോൾ ഈ പണ്ടത്തെ പ്രേമമാണ് കുറച്ചുകൂടി പവിത്രമായിട്ട് ഉള്ളത്. ഇപ്പോഴത്തെ പ്രേമങ്ങൾക്ക് അതിനകത്ത് പവിത്രത ഇല്ല. അപ്പോൾ പെട്ടെന്ന് ഒരാളെ കാണുന്നു ഒരു ആ ഒരു എപ്പോഴും കൗമാര പ്രേമമാണല്ലോ ഇപ്പോൾ കൂടുതലുള്ളത്. അങ്ങനെ കൗമാര പ്രേമക്കാർക്ക് ആ പ്രേമത്തിനെ മാത്രമേ ചിന്തയുള്ളൂ, ഈ ജീവിതത്തെ പറ്റിയിട്ടുള്ള ഒരു ചിന്തയില്ല. അപ്പോൾ രണ്ടുപേര് കണ്ടുമുട്ടുന്നു, പ്രേമം തുടങ്ങുന്നു. പിന്നെ അച്ഛനും ഇല്ല, അമ്മയും ഇല്ല, അമ്മേനും വേണ്ട, അച്ഛനും വേണ്ട, സഹോദരങ്ങൾ വേണ്ട, ആരും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ഓടിപ്പോകുന്നു. ഓടിപ്പോകുന്നത് വന്ന് വീഴുന്നത് ഈ ജീവിതം എന്ന ഒരു മഹാസാഗരത്തിലേക്കാണ്. അവിടെ വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ പ്രണയങ്ങളും. അപ്പോൾ ഈ സിനിമ ഒരു സന്ദേശം പറയുന്നത് എന്ന് വെച്ചാൽ ഇത് പ്രേമിക്കാമൊക്കെ ചെയ്യാം, പക്ഷേ പ്രേമം എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു സംഗതിയാണത്.
നൈമിഷികമായ ഒരു വികാരങ്ങൾക്ക് അടിമപ്പെട്ടിട്ട് ഒരു പ്രേമിക്കുക, പിന്നെ അത് ആരും വേണ്ട എന്ന് പറഞ്ഞിട്ട് ജീവിതത്തിലേക്ക് ചാടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക മക്കളെ എന്ന് പറയുന്ന ഒരു ഒരു സന്ദേശം കൂടി ഇതിനകത്ത് ഉണ്ട്. എം ടി ഹരിഹരൻ എന്ന് പറയുന്ന രണ്ട് തലയെടുപ്പുള്ള ആളുകളിലൂടെ ആ സിനിമ വന്നു. അതിന് അത്രമേൽ പ്രാധാന്യം കിട്ടിയത് കൊണ്ട് തന്നെ ഇതിൽ ഒരുമിച്ച് വരുമ്പോൾ എന്താണ് പ്രേക്ഷകരിൽ നിന്ന് ഒരു പ്രതീക്ഷിക്കുന്നത്? അല്ല, ഈ ഇതിലത്തെ ഞങ്ങളുടെ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ത്രൂഔട്ട് വരുന്ന ക്യാരക്ടറല്ല അത്. ഇതിൽ അതായത് ഈ ഇതിൻ്റെ നായകനും നായികയും ഉണ്ടല്ലോ, അവരും ഈ പ്രേമത്തിൽ പെട്ടുകിടക്കുന്നവരാണ്. അവരും ഞങ്ങളെപ്പോലെ തന്നെ ഈ വീട്ടുകാരെ സമ്മതിക്കാതെ ഓടിപ്പോകുന്ന ഒരു ക്യാരക്ടറാണ്. അവരാരംഭിക്കുകയാണ് ഈ ഓട്ടം, ഈ ഒളിച്ചോട്ടത്തിൻ്റെ അവർ ആരംഭത്തിൻ്റെ സമയത്താണ് ഞങ്ങളായിട്ടുള്ള മീറ്റിങ്ങിൽ. അപ്പോൾ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും ഉദ്ദേശിച്ചത് ഒരു പ്രേമമെന്ന വികാരത്തെ അതിൻ്റെ സീരിയസ്നെസ് കൂടെ എടുക്കാതെ ഈ പ്രേമം ആ സ്നേഹം മാത്രം കയ്യിലെടുത്തുകൊണ്ട് ഒരു ജീവിതത്തിലേക്ക് ഒളിച്ചോടി പോയ രണ്ട് കാമുകി കാമുകന്മാർ, അവരുടെ ഇപ്പോഴത്തെ സ്ഥിതി, അവരുടെ സാന്നിധ്യത്തിൽ ഇതേപോലെ ഒരു യുവാവും യുവതിയും കൂടി മാരേജ് കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ല മാരേജ് അല്ല അവിടെ ഇഷ്യൂ, അവിടെ കാമുകൻ്റെ കാമുകിയാണ്, അവർ വീട്ടുകാർ പറയുന്നത് കേൾക്കാതെ ഓടിപ്പോകുന്ന സംഗതിയിലേക്ക് ഡയറക്ടർ ഈ സിനിമയിൽ പറയാതെ പറയുന്ന സംഗതി എന്ന് വെച്ചാൽ, പ്രേമമെന്ന ആ നല്ല വികാരം ഉണ്ടായാൽ മാത്രം പോരാ, അതിനകത്ത് ഈ യാഥാർത്ഥ്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ബോധം കൂടി ഉണ്ടാവണം ജീവിതത്തിലേക്ക് വരുമ്പോൾ എന്നുള്ളതാണ്. ആരണ്യകത്തിൽ ഒരു ഫാൻറ്റസിയിൽ ജീവിക്കുന്ന ഒരു കഥാപാത്രമായിട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോൾ എം ടി അല്ലെങ്കിൽ ഹരിഹരൻ അവരോടൊപ്പം ഒക്കെ ഉള്ള ഒരു അനുഭവത്തെ എങ്ങനെയാണ് ഇപ്പോൾ നോക്കി? അതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്. ആ ക്യാരക്ടർ ഞാൻ വളരെ എൻജോയ് ചെയ്തു. ഔട്ട്ഡോർ ഷൂട്ടിങ്ങിൽ ഹരൻ സർ ബ്രീഫ് ചെയ്തു എനിക്ക് ക്യാരക്ടർ ഇങ്ങനെ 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 കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് റോളും പറഞ്ഞു. വളരെ എൻജോയ് ചെയ്ത് ചെയ്ത ഫിലിമാണ്. ഈ ആരണ്യകം തന്ന ഒരു പിന്തുണയിൽ നിന്നൊരു നായക കഥാപാത്രമായി നായകൻ എന്നുള്ള നിലയിൽ ഇവിടെ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെയൊരു തോന്നലുണ്ടോ? അതോ എല്ലാതരം വേഷങ്ങളും ചെയ്യാനായി എന്നുള്ളൊരു സംതൃപ്തിയാണോ ഉള്ളത്? നമ്മൾ സിനിമയിൽ വരുന്നത് നായകനാവാനാണ്. അപ്പോൾ ആര് സിനിമയിൽ വന്നാലും അവരുടെ ബേസിക് ആയിട്ടുള്ള അവരുടെ എംബിഷൻ ടു ബിക്കം എ ഹീറോ എന്നുള്ളത്. എനിക്കും ഞാൻ അങ്ങനെ തന്നെയാണ് വന്നത്. അങ്ങനത്തെ ചില നായക വേഷങ്ങളൊക്കെ ചെയ്തു, പക്ഷേ അതിനുശേഷം എനിക്ക് ഈ വില്ലൻ റോളുകൾ കിട്ടിയോട് കൂടി ചേട്ടൻ എന്നെ അങ്ങനെ ആ വില്ലനിലേക്ക് അങ്ങനെ എനിക്ക് വന്നു. അത് ഒരു ഡെലിബറേറ്റ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് അല്ല, അതൊക്കെ അത് നാച്ചുറലായിട്ട് വന്നു. അതാണ് വിധിയാണത്, മനസ്സിലായില്ലേ? അതല്ലാതെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതൊന്നുമല്ല. എൻ്റെ ജീവിത ഈ ജീവിതത്തിൻ്റെ ഒരു വലിയൊരു പാഠം എനിക്കുള്ളത്, നമ്മളുടെ കയ്യിലല്ല ഇതൊന്നും, നമ്മുടെ കയ്യിലല്ല ഇത്, നമ്മുടെ ലൈഫ്. അത് വേറെ ഏതോ ഒരു ആൾ എഴുതിവിടുന്ന ഒരു നാടകത്തിലെ ചില കഥാപാത്രങ്ങളാണ്. അത് നമുക്കൊന്നും ഒരു ചൂസ് ചെയ്യാനുള്ള അവകാശമില്ല, ആ ചൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളെ കുറിച്ച് പറയാണ്. അപ്പോൾ നായകൻ എന്ന ഒരു വേഷങ്ങളിൽ നിന്നും എനിക്ക് വില്ലൻ വേഷത്തിലേക്ക് പോയി, അത് നമ്മൾ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതിലാണ് കാര്യം. അല്ലാതെ അയ്യോ ബായ് എനിക്ക് നായകനാകാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതേവരെ സങ്കടപ്പെട്ടിട്ടില്ല. പക്ഷേ ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്ന എനിക്കൊരു നായക സ്ഥാനത്തെ വേണ്ടിയിരുന്നില്ല എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം ഈ നായകന്മാർക്കുള്ള ഒരു അപകടം എന്ന് വെച്ചാൽ അവർക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. ഒരു ഒരു ഇമേജ് ഉള്ള ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വേറൊന്നും മാറ്റി ചിന്തിക്കാനേ പറ്റില്ല. അത് അയാളുടെ ഇമേജ് വെച്ചിട്ട് പോകാനേ പറ്റുള്ളൂ. പക്ഷേ വില്ലൻ റോൾ ഞാൻ ഇന്ന് നാല് ഭാഷകൾ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്, ഞാൻ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ആർട്ടിസ്റ്റാണ്. എൻ്റെ തെലുങ്കിലെ ഏറ്റവും ലാസ്റ്റ് ഫിലിം സാഹോ എന്ന പടമാണ്. അവിടെയൊക്കെ എനിക്ക് എന്താണെന്ന് വെച്ചാൽ എനിക്ക് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കിട്ടുന്നുണ്ട്, ഒരു ഇതില്ലാതെ. കാരണം വില്ലൻ റോളാണ് 99% ഒക്കെ കിട്ടുന്നത്. പക്ഷേ അതിൽ ഞാൻ സംതൃപ്തനാണ്. എന്നെ ഞാനാക്കിയത്, എൻ്റെ സാമ്പത്തിക നില ഉയർത്തിയതൊക്കെ എൻ്റെ വില്ലൻ കഥാപാത്രങ്ങളിലൂടെയാണ്. അല്ലാതെ എനിക്ക് ഞാൻ നായകൻ ആയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമോ ഒരു നിരാശയോ ഇപ്പം എനിക്കില്ല. ഈ ഒളിച്ചിരിക്കാനെന്ന് തുടങ്ങുന്ന ആ പാട്ട് കേൾക്കുമ്പോഴൊക്കെ ഈ നടി എവിടെയാണ് എന്ന് ആളുകൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ടി വിയിലൊക്കെ ഈ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഒരു വികാരം എന്താണ്? ഈ നടി എവിടെയാണ് എല്ലാവരും ചിന്തിക്കണമെന്ന് പറഞ്ഞ് എനിക്ക് ഒരു പോയിന്റ് പറയണം. ഞാൻ ഇപ്പോൾ തമിഴ് ഫിലിം സ്റ്റേ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ, തമിഴ് ഫിലിമിൻ്റെ ഷൂട്ടിംഗ് കൊടൈക്കനാൽ പോയി ഇപ്പോൾ കുറച്ച് റീസെൻ്റായിട്ട്. പിന്നെ കാറിൽ നിന്ന് പുറത്ത് ഇറങ്ങി മേക്കപ്പ് ഇടാൻ ഒളിച്ചിരിക്കാൻ വള്ളി കൂടി ഒരു
ഓഡിയോ വോയിസ് ആരോ സിംഗിങ് പിന്നെ ഞാൻ തിരിച്ച് തിരിച്ച് ആളെ കാണുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞത് എന്താ ഇത് ഉള്ളിൽ ഓഡിയോ നോ വീഡിയോ ആരപ്പാ ഇത് മുമ്പിലേക്ക് പറഞ്ഞു. പിന്നെ വന്നു പറഞ്ഞു ചേച്ചി നമസ്കാരം ഞാൻ ആർട്ട് ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് ഞാൻ മലയാളിയാണ്. പിന്നെ അവർ പറഞ്ഞു ഞാൻ ചേച്ചീൻ്റെ ഫാനാണ് എത്ര പ്രാവശ്യം കണ്ടെന്ന് അറിയാമോ ആറിനേക്കും. പിന്നെ പറഞ്ഞു ഏതിനാ ചേച്ചി മലയാളം സിനിമയെ വിട്ടു പോയത്. ഞാൻ പറഞ്ഞു ആരാ പറഞ്ഞത് വിട്ടു പോയത് ഞാൻ ഇപ്പോൾ തിരിച്ച് വന്നല്ല അഭിനയിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ചോദിച്ചു എന്നോട് ഏത് ഫിലിം ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ മുന്തിരി മോഹൻചൻ ചെയ്ത് ഇപ്പോൾ ഇത് റിലീസാകാം ഫോർ റെഡി ഫോർ റിലീസ് നെക്സ്റ്റ് നല്ല ഫിലിംസ് ചെയ്യും മലയാളം. പിന്നെ അവിടെ അവർ വന്ന് പറഞ്ഞു പിന്നെ ചേച്ചിയെ ഞങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുന്നത് ആ ഫിലിംസ് മെയിൻലി നക്ഷത്രങ്ങൾ ആർന്നിക്കും. പിന്നെ എന്നെ കണ്ട സലീമ അങ്ങനെ ആരും ഒന്നും പറഞ്ഞില്ല. പിന്നെ കണ്ടുള്ള സൗണ്ട് എവിടെ നിന്നോ വരും ഒലി ചിരിക്കാൻ ഇങ്ങനെ ദിവസം. പിന്നെ തിരിച്ച് കണ്ട പിന്നെ ആരെങ്കിലും ഒരു മലയാളി ഉണ്ടാവും. പിന്നെ അവിടെ ആ ലൊക്കേഷനിൽ ഉണ്ടായത് ഒരു ആർട്ട് ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ സൗണ്ട് എവിടെ നിന്ന് വന്നതാണ്ട് ഐ വാസ് സെർച്ചിങ് അത് കാണുമ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷം. പിന്നെ വന്ദനം മഹായാനം അങ്ങനെയുള്ള സിനിമകളിലും ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് മലയാളം മൂവി ഞാൻ പറഞ്ഞ നാട്ടിലാണ്. എന്നെ മലയാളം സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് പി ചന്ദ്രകുമാർ സാറാണ്. ഫസ്റ്റ് ഫിലിം ഞാൻ പറഞ്ഞ നാട്ടിൽ. പിന്നെ സെക്കൻഡ് ഫിലിം ഭഗവാൻ. തേർഡ് മൂവി വന്നിട്ട് ശാന്തം ഭീകരം. അതിൻ്റെ ശേഷമാണ് നഖക്ഷതങ്ങൾ ആറണ്യകം. പിന്നെ കുറുക്കൻ രാജാവായി ചെയ്തു. നഖക്ഷതങ്ങളുടെ ശേഷം കുറുക്കൻ രാജാവായി. അതും പി ചന്ദ്രകുമാർ സാറാണ് ഡയറക്ഷൻ. മണിയമ്പള രാജു സാറും മുകേഷ് സാറും ഉണ്ടായിരുന്നു. പിന്നെ ആരണ്യകം മഹായാനം വന്ദനം ആ സമയത്തിൽ ഒരു കന്നഡ മൂവി ചെയ്തു ദ്വാരക ചിത്ര ഒന്നേ കൂടി നഹക്കികളും പറഞ്ഞിട്ട്. തമിഴിലെ ഒരു സൂപ്പർ ഹിറ്റ് മൂവി വന്നു ആ ആ ടൈമിൽ സംസാരം അത് മിൻസാരം അതിൻ്റെ റീമേക്കാണ്. എന്തുകൊണ്ടാണ് വലിയൊരു ഇടവേള? എനിക്ക് കുറച്ച് ഫാമിലി റീസൺസ്ക്ക് വേണ്ടി അതായത് കുറച്ച് ഒരു ബിസിനസ്സിൽ ഓക്യുപ്പൈ ആയി അതാണ്. പക്ഷേ എനിക്ക് ഫിലിംസിലാണ് ഇൻട്രസ്റ്റ്. അത് എല്ലാവരും പറയുന്നത് എൻ്റെ സർക്കിൾ എൻ്റെ ഫ്രണ്ട്സും പറയും ഇവളെ എവിടെ കൊണ്ടുപോയി വിട്ടാലും സിനിമ സിനിമ എന്ന് ഇവളെ തിരിച്ചു പോയി. എൻ്റെ അമ്മ ആർട്ടിസ്റ്റ് എൻ്റെ അമ്മ ആർട്ടിസ്റ്റ്. എനിക്ക് ഇതിൽ ആക്ടിങ്ങിൽ കിട്ടുന്ന സന്തോഷം വേറെ ഏതെങ്കിലും കിട്ടുന്നില്ല. വലിയ ഇടവേള ഉണ്ടായി. ഇടയ്ക്ക് ബിസിനസ്സാണ് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ കാലയളവിൽ അവസരങ്ങൾ വന്നിരുന്നു അത് ഒഴിവാക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചത്? ഇല്ല പുറത്ത് പോകുമ്പോൾ ചോദിക്കും ആൾക്കാർ നമ്മുടെ ഓഡിയൻസ് ചോദിക്കും. പിന്നെ കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് വന്നു. ഞാൻ സിനിമയ്ക്ക് വരുന്ന മുമ്പ് മോഡലിംഗ് ചെയ്തു മോർ ദാൻ 150 hours അവിടെ ചെന്നൈയിലും ചെയ്തു പിന്നെ ഇവിടെ കേരള വന്നിട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് മോഡലിംഗ് ഓപ്പർച്യൂണിറ്റീസും വന്നു അതും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ മൂവി ലൈനിൽ നിന്ന് കുറച്ച് മാറി ബിസിനസ്സിൽ പോയ ടൈമിലും മലയാളീസെ കാണും പിന്നെ ഈ മോഡലിംഗ് ഫീൽഡിൽ നിന്ന് ആരെങ്കിലും പിന്നെ എല്ലാവരും ചോദിക്കും ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കും. പക്ഷേ ടോട്ടലായിട്ട് കട്ട് ഓഫ് ആയി ഞാൻ ടോട്ടലായിട്ട് തിരിച്ചു വന്നു. പിന്നെ മലയാളം ഫിലിംസ് നല്ല ഫിലിംസ് ചെയ്യണം എനിക്കതാണ് ആഗ്രഹം. നല്ല വെറൈറ്റി ക്യാരക്ടേഴ്സ് കിട്ടണം. ഇടക്കാലത്ത് എപ്പോഴെങ്കിലും ദേവൻ ചേട്ടനെ കണ്ടിരുന്നു? ഇല്ല ദേവൻ ചേട്ടനെ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ തന്നെ വിളിച്ചു ഈ ഈ കംബാക്ക് സമയത്തിൽ ഒരു 2 years back ഞാൻ തന്നെ വിളിച്ച് പറഞ്ഞു ദേവൻ സാർ ആൻഡ് സലീമ എന്ന് പറഞ്ഞു ഹു ആക്ടഡ് വിത്ത് യു ഇൻ ആറണ്യകം എന്ന് പറഞ്ഞു. പിന്നെ സംസാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ തിരിച്ച് ആക്ട് ചെയ്യാൻ പോവുകയാണ്. ഞാൻ തന്നെ വിളിച്ച് സംസാരിച്ചു. ഹരിഹരൻ സാറിനെയോ അല്ലെങ്കിൽ എം ടി സാറിനെയോ വിളിച്ചിട്ടില്ല. പിന്നെ തിരിച്ച് പറഞ്ഞു ഡിസൈഡ് ചെയ്ത ശേഷം എല്ലാവരോടും സംസാരിച്ചു. അപ്പോൾ അവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? വളരെ സന്തോഷം. വളരെ എല്ലാവർക്കും സന്തോഷം. നഖക്ഷതങ്ങളായാലും ആരണ്യകായാലും ഈ രണ്ട് കഥാപാത്രങ്ങൾ കൊണ്ട് തന്നെ ഇവിടെ പ്രേക്ഷകരുടെ മനസ്സിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇനി കൂടുതൽ സിനിമയിൽ ഇവിടെ സജീവമാകുമ്പോൾ എന്താണ് പ്രേക്ഷകരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പിന്തുണ എങ്ങനെയാണ്? എനിക്ക് ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് ഒരു ഇമേജ് ടൈപ്പ് കാസ്റ്റ് വേണ്ട. ഇതന്നെ അതന്നെ വരുന്ന റോൾസ് ഞാൻ ചെയ്യും. അത് ഏത് ഷെയ്ഡുള്ള റോയിൽ ഞാൻ പറഞ്ഞതുപോലെ അത് നെഗറ്റീവോ കോമഡിയോ ഇല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള റോൾ ഏത് റോളായാലും ഞാൻ ചെയ്യും. ഇറ്റ്സ് അപ് ടു ദ ഓഡിയൻസ്. ഒവ്വൊരു ആൾക്കും ഒവ്വൊരു ടേസ്റ്റ് ഉണ്ടാവും. ചിലവർക്ക് കോമഡി വളരെ ഇഷ്ടം, ചിലവർക്ക് നെഗറ്റീവായിട്ട് വരുന്നത് വളരെ ഇഷ്ടം. പിന്നെ അത് അവരുടെ ഡിസിഷനാണ്. എനിക്ക് എല്ലാ ഫ്ലേവേഴ്സും കൊടുക്കണം അവർക്ക്. അപ്പോൾ ഇപ്പം 4 ഭാഷകളിൽ അഭിനയിക്കുന്നുണ്ടല്ലോ, അപ്പോൾ മലയാളത്തിലേക്കുള്ള ഇനി ഒരു സജീവമാകുന്നത് ഈ ചിത്രത്തിലൂടെ ആയിരിക്കും. ഇനി എങ്ങനെയാണ്? അല്ല ഞാൻ ഓൾറെഡി സജീവമായല്ലോ. ഇപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ ഇപ്പോൾ ഈ ഇപ്പോൾ 3 സിനിമ, ഒന്ന് മമ്മൂക്കയുടെ പടം,
പിന്നെ ദിലീപിൻ്റെ ഒരു പടം ചെയ്തു, അത് റിലീസ് ചെയ്തു. ഇനിയിപ്പോൾ ലാലിൻ്റെ ഒരു പടം ചെയ്യുന്നു. പിന്നെ പിന്നെ ഒരു മൂന്ന് പടത്തിൽ ഞാൻ അഭിനയിച്ച് കഴിഞ്ഞു. ഒന്ന് സുരേഷ് ഉണ്ണിത്താൻ്റെ ഒരു സിനിമയുണ്ട്, ക്ഷണം എന്ന് പറഞ്ഞിട്ടുള്ള പടം. പിന്നെ ലവ് എഫ് എം എന്ന് പറഞ്ഞിട്ടുള്ള അക്ബർ ട്രാവൽസിൻ്റെ ഒരു പടം. മറ്റേ ശ്രീദേവ് എന്ന് പറഞ്ഞിട്ടൊരു നല്ലൊരു ഡയറക്ടറാണ് അദ്ദേഹം. അങ്ങനെ പിന്നെ വേറെ രണ്ട് പടങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ മലയാള സിനിമയിൽ ഇപ്പോൾ കുറച്ചും കൂടി സജീവമായിക്കൊണ്ടിരിക്കുകയാണ്.